ഹായ്, ഞാൻ ശ്രീജിത്ത്. ഹായ്, ഞാൻ ശ്രീലക്ഷ്മി. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടയ്ക്ക് ഏറി പറയുന്നു, ഇടയ്ക്ക് അതിനെ വിമ്പി വിമ്പി നിന്നു, അപ്പോഴൊക്കെ ഏട്ടനങ്ങ് ഫില്ല് ചെയ്തു. പുറത്തെ മൊത്തം ഇരുട്ടാണ്, ഞങ്ങൾ രാത്രിയാണ് രാത്രിയാണ് സ്വാഭാവികം. അപ്പം ഞാൻ കടയിൽ സാധനം മേടിക്കാൻ പോകുന്ന പറഞ്ഞപ്പോ എന്നോട് ചാടി കയറിയ ഒരു നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞു. എന്നോട് ഏട്ടൻ പറഞ്ഞേ, നൈറ്റ് ഡ്രൈവിന് കൊണ്ടുവാ, ഒരു കാര്യം ചെയ്യാൻ, നിന്നെ ഞാൻ പുറത്തുകൊണ്ട് ഷവർമയൊക്കെ മേടിച്ചു തരാന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞു മേടിച്ചു തരാം എന്ന് പറഞ്ഞ വായി തന്നെ ഏട്ടൻ പറയാം, അല്ലെങ്കിൽ വേണ്ട ഷവർമ കഴിച്ചപ്പോ ഓരോരുത്തരും മരിക്കുന്നെന്ന്. ചുമ്മാതെ ഓരോ കാരണം പൂട്ടി പൊട്ടിന്ന് പറയാം. ഇനി എന്തോ അറിയത്തില്ല, ഞാൻ പുറത്ത് നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. കാരണം ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം വന്നത് കൊണ്ട് ചിലപ്പം എല്ലാ കുറച്ച് ആൾക്കാരൊക്കെ പേടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ പൊന്നോ ഷവർമ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഷവർമ, ഈ ഏട്ടൻ എനിക്ക് അങ്ങനെ മേടിച്ചു തരത്തില്ല ഷവർമ. എന്തോ ഒരു കാര്യം ചെയ്യ, രാവിലെ ഉച്ചക്കും വൈകിട്ടും ഷവർമ തരാം. അങ്ങനെയല്ലേ, അങ്ങനെ അങ്ങ് മേടിക്കാം. പക്ഷെ എന്റെ കൊച്ചു പക്ഷെ മേടിക്കും കേട്ടോ, അവൻ ഷവർമയുടെ ഈ ജങ്ക് ഫുഡിന്റെ ഒക്കെ ആളാ. കണ്ടാലേ അറിയാം അവൻ ഇഷ്ടം, അവന് മേടിച്ചു. അച്ഛനും ഇങ്ങനെ മേടിച്ചിരുന്നില്ല ഈ വക സാധനങ്ങൾ, ഷവർമ സാൻഡ്വിച്ച് അങ്ങനെയുള്ളതൊന്നും അച്ഛനും മേടിച്ചിരുന്നില്ല കേട്ടോ. അല്ലാതെ അല്ല, എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു ഏട്ടൻ. എനിക്ക് ഉണ്ടാക്കി പോലും തരുന്നില്ലല്ലോ ഏട്ടാ, എനിക്കതല്ലായിരുന്നു പാടി. കണ്ടോ പറയുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലത്തെ രവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അപ്പം രവ തീർന്നു, അതിന് രവ വേണം, ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകും. അത് മേടിക്കാൻ വേണ്ടി മാത്രമല്ല വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് വണ്ടി ഇച്ചിരി ഒരു അലൈൻമെന്റിന്റെ പിന്നെ പോകുന്നുണ്ട്. അതിനാ വണ്ടി ഞാൻ വിചാരിച്ചു ഇവിടം വരെ പോവാൻ. സാധാരണ ലിറ്റർ പെട്രോളിന് അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു, സാധാരണ ഇതെങ്ങനെ ഈ പേടകം എടുക്കാറില്ല ഇങ്ങനെ. എന്ന് വെച്ചാല് കടയിലൊക്കെ പോകുമ്പോ സ്കൂട്ടറല്ല, ഞങ്ങളുടെ എന്താ പോയി നമ്മുടെ വാഹനത്തിന് പേര്, നമ്മള് പറയുന്നത് ഏതിനൊരു പേര് പറയുള്ളൂ, ശകടം. അങ്ങനെ അതല്ല പോലെ ശകടം അല്ലേ. അപ്പൊ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഈ അലൈൻമെന്റിന്റെ കാര്യം, അറിഞ്ഞിരുന്നു. അപ്പൊ ഏട്ടൻ എന്നോട് കുറച്ചും പറഞ്ഞു, എന്നാ ഇന്ന് പോവണ്ട നാളെ പോവാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചത് നാളെ പോവാന്ന്. ഇപ്പൊ പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞാൻ അറിയുന്നത്. വണ്ടി ഒന്ന് അലൈൻമെന്റിന് കൊടുക്കണം, 41,000 കിലോമീറ്റർ കൊടുക്കണ്ടായിരുന്നു. ഇപ്പൊ അത് 46,000 or 47,000 കൊടുക്കാൻ പറ്റിയില്ല, സാഹചര്യങ്ങൾ കൊണ്ട്. എന്ത് സാഹചര്യം, എന്നോട് ഒരു വീഡിയോയിൽ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞതാ ക്യൂ ആൻഡ് എ ചെയ്യാൻ നേരം. സാഹചര്യം കൊടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി, ചുമ്മാ ഇരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അത് കൊടുക്കണം, കുറച്ച് സാധനം വാങ്ങണം, പിന്നെ തിരിച്ചു വരണം, അത്രേ ഉള്ളു. വീട്ടിൽ ചോറും കറിയും വെച്ചേക്കുന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് ചോറ്. എന്താ വിചാരിച്ചത്? ഇല്ലില്ല, അതെനിക്കറിയായിരുന്നു. അയ്യേ, എന്താ അറിയാവുന്ന, വീട്ടിൽ നിന്ന് കഴിക്കത്തുള്ളത്. അതെന്താ, അങ്ങനെ പുറത്ത് നമ്മൾ കഴിക്കാറില്ലല്ലോ. പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല, അല്ലെ എവിടെങ്കിലും ഒക്കെ പോകുമ്പോ പ്ലാൻ ചെയ്തിട്ട് അത്രേ ഉള്ളു. അതെ, സർപ്രൈസ് ആയിട്ട് പോയി കഴിക്കാറൊന്നുമില്ല, കാരണം വേറൊന്നും അല്ല, വീട്ടിലെ ചോറ് വേസ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെ പുറത്തു പോയി ഫുഡ് കഴിക്കുന്ന കുറവാട്ടോ. കുറവാന്നല്ല, നല്ല കുറവാ. വീട്ടില് ഞാൻ സ്വാദിഷ്ടമായ വിഭവം ഉണ്ടാക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ ആദ്യമൊക്കെ അമ്മ അടുക്കളയിൽ അരിയാനാണ് സഹായിച്ചോണ്ടത്. കാരണം എനിക്ക് കൂട്ടണക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പം കുറച്ച് കഴിയുമ്പം വരാം, എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം. ഓക്കെ, ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ചെട്ടുളങ്ങരല്ല, ഞങ്ങള് അടുത്താ കട അടുത്താ. അപ്പം തൊട്ടടുത്താന്ന് വെച്ചാൽ, തൊട്ടടുത്താണ് എത്ര കിലോമീറ്റർ വേണം? അതല്ല, ഇവിടെ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റ് ഫ്രീ. അപ്പൊ അവിടെ കേറാനാ, അവിടുന്ന് സാധനങ്ങൾ മേടിക്കും, എന്നിട്ട് നേരെ ഇത് കായംകുളത്തോടല്ലേ ഏട്ടൻ ഇപ്പൊ പോകാൻ പോകുന്നത്? അല്ലല്ല, പുന്നമൂട്. പുന്നമൂട് കോടതി, കോടതി അപ്പൊ ശരി, കുറച്ച് കഴിയുമ്പോ കാണാം. അങ്ങനെ ശ്രീകുട്ടിയുടെ ഇഷ്ട സ്ഥലത്ത് വന്നിരിക്കുക. അല്ല, ഇഷ്ട സ്ഥലത്ത് കേക്ക് വേൾഡ് ഇല്ല, ഇവിടെ ഞാൻ ആകെ ഒരു വട്ടേ വന്നിട്ടുള്ളൂ. മോന് വണ്ടി ശരിയാക്കാൻ വേണ്ടി വന്നപ്പം വലത്തെ സൈഡിൽ ഒരു സാധനം കണ്ടു, ഒരാട് ചോദിച്ചു വേണോന്ന് ചോദിച്ചു. ഷവർമ എന്നോട് ചോദിച്ചു വേണോന്ന്, ഞാൻ പറഞ്ഞു സാരമില്ല കൊഴപ്പില്ലെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടെന്നും പറയാറില്ല, വേണം എന്നും പറയല്ല. താല്പര്യം കേൾക്കുന്ന ആൾക്കാർക്ക് ആ മുഖത്ത് ഒന്ന് മനസ്സിലാകും, കിട്ടിയാ കൊള്ളാം, ഇങ്ങനെ കുഞ്ഞൊക്കെ വേണ്ട. ഞാനോട് ചോദിച്ചു എന്നാ ഒരു കാര്യം ചെയ്യേണ്ടി മേടിക്കാനും, സാരമില്ല കൊഴപ്പില്ല പൊക്കോ എന്ന് പറഞ്ഞു.
കൊള്ളാന്നുണ്ട്. ഇവിടുന്ന് ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല കേക്ക് വേൾഡ്. അല്ല ഞാൻ കഴിച്ചിട്ടുള്ളത് എനിക്ക്, കാരണം എന്റെ ചേട്ടൻ ഈ സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഓരോരുത്തരത്തു നിന്ന് ഓരോ ഇങ്ങനെ ഷവർമ അൽഫാം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു തരാറുണ്ട്. എവിടുന്നാന്ന് സത്യത്തിൽ അതിനുള്ള സമയമില്ലല്ലോ, വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ? അത് സത്യം. എവിടുന്ന എന്താണെന്ന് ചോദിക്കാറില്ലല്ലോ. ഇല്ല അങ്ങനല്ല, ഞങ്ങൾ ചോദിക്കും കൂടുതൽ, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ എല്ലാവരോടും ഇരുന്ന് 10, 11, 12 മണിയാകും ഞങ്ങളുടെ വീട്ടിലെല്ലാരും കിടക്കുമ്പോ, എന്റെ വീട്ടില്. അപ്പൊ എല്ലാപ്പ ഏട്ടനും അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ ആർക്കും ഉറക്കമില്ലേ? കള്ളന്മാര് വരത്തില്ല കാരണം എല്ലാവർക്കും. ഇപ്പൊ എന്റെ സൗണ്ട് കൂടെ തന്നെയാണ് എന്റെ ചേട്ടന്റെ, എന്റെ അച്ഛന്റെ, എന്റെ അമ്മയുടെ, ഞങ്ങളുടെ സൗണ്ട് എല്ലാം ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഫാമിലി, ഭയങ്കര തൊണ്ണയാ. അതിനെ ഏട്ടൻ എന്നെ കള്ളന്മാര് കയറത്തില്ല, അയലത്തുകാര് പ്രാവ് ഇങ്ങനെയൊക്കെ പറയും, കാരണം ഭയങ്കര സൗണ്ട് ഞങ്ങളുടെ വീട്ടില്, സംസാരവും ചിരിയും അങ്ങനെ വർത്താനോ. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ ഇവ കൊണ്ടുതരുമ്പോ പറയാറുണ്ട്, പക്ഷെ അത് ഞാൻ ശ്രദ്ധിക്കാറില്ല, കാരണം കോൺസെൻട്രേഷൻ മൊത്തം ഇതില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം ഷവർമ, എന്റെ മോനും ഇഷ്ടമായി ഇപ്പൊ വന്ന്. പക്ഷെ അവന് മേടിക്കുന്നില്ല, കൊടുക്കുന്നില്ല, അവന് കൊടുക്കരുതല്ലോ. അവൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഒരു ഇതായി. ഞാൻ എന്റെ ചേട്ടനെ ഇതിനെ കളിയാക്കിയ കടപ്പണ്ടെന്ന് വിളിക്കായിരുന്നു, കടയിലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. അല്ല ഞാൻ അത്ര അങ്ങനെ, കാരണം എനിക്ക് മേടിക്കുന്നില്ലല്ലോ, എന്റെ പൈസ ഇല്ലല്ലോ. ഇപ്പൊ അവർക്ക് ആമ്പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലല്ലോ. അതിന് ശ്രീകാന്ത് ഇപ്പൊ അവനെ എന്നെ കളിയാക്കാറുണ്ട്, നീ എന്നെ കടപ്പണ്ടം കടപ്പണ്ടെന്ന് വിളിച്ച് ധനുക്കുട്ടൻ ഇപ്പം കടയിലെ ആഹാരം മാത്രമായി ഇഷ്ടം പറയാൻ കളിയാക്കി. ഇപ്പൊ കഴിവതും കൊടുക്കുന്നില്ല, കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഞാൻ ഞാൻ പോയിട്ട് വരാം, ഞാൻ എന്നോട് ഇവിടെ ഇരുന്നോളാം പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാം. നമ്മുടെ ഷവർമ ആയിട്ടുണ്ട്. ഏട്ടൻ ഇതിനോടൊന്നും മല്യപ്പെടുത്തല്ല കേട്ടോ. ഞാൻ ഇവിടെ കൂടെ നടന്നതാണെന്ന് എന്നെ പിടിപ്പിക്കാൻ തോന്നി. അല്ല സത്യത്തിൽ ഏട്ടൻ നാട്ടില് ഇത് ഷവർമ കഴിക്കും. ഞാൻ അവിടുത്തെ ഗൾഫിലെ ഷവർമയൊക്കെ ഇതിനൊക്കെ അടിപൊളിയാണ്. അതല്ല കഴിച്ചിട്ടുള്ളു, ഇവിടെ വന്നതിന് ശേഷം ഇതിപ്പോ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം എങ്ങാണ്ടല്ലേ. ഒരു മാസോ എപ്പോഴാണ് ഏട്ടൻ കഴിക്കുന്നത്? നല്ല ചൂടോടുകൂടി തട്ടിക്ക്. ഈ എന്താ പറയുന്നത്, ക്യാമറയുടെ മുന്നിൽ നിന്ന് കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു ചമ്മ. ഒരു ഷവർമയ്ക്ക് ഇവിടെ 70 രൂപ ആണോ? സാധാരണ 60 രൂപയല്ലേ? 70 രൂപ. പിന്നെ എന്താ സ്പെഷ്യൽ ഷവർമ ഉണ്ട്, അത് 100 രൂപ. എന്താ പ്രത്യേകത? അതെനിക്കറിയത്തില്ല എന്താ പ്രത്യേകത. ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ടൊരു അഭിപ്രായം കൂടെ പറഞ്ഞിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. എനിക്ക് സത്യത്തിൽ ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം പറയാനേ വരത്തില്ല ക്യാമറയുടെ മുന്നിൽ. അല്ലാതെ വീട്ടിലാണെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡിലായിരിക്കും കോൺസെൻട്രേഷൻ. സത്യം, എനിക്ക് അങ്ങനെ അല്ലാതെ വരത്തില്ല. നോർമലി ഇങ്ങനെ അല്ലാതെ നമ്മൾ പറയാന്നല്ലാതെ എനിക്ക് അങ്ങനെ വരത്തില്ല. പിന്നെ ഏട്ടന് വരുമെന്ന് കഴിച്ചില്ലെന്ന് വേണ്ട, കഴിച്ചു പറ്റി. ആ ഞാൻ അങ്ങനെ സാധാരണ ഇത് കഴിക്കുന്നത് വീട്ടിലാണെങ്കിൽ തുറന്നിട്ട് ബിച്ചി പറിച്ചൊക്കെയാണ് കഴിക്കുന്നത്. അതിന് ഏട്ടനും ചേട്ടനും കഴിക്കും, ഞാനും ചേച്ചി അങ്ങനെ കഴിക്കുന്നത്. ഞങ്ങൾ രണ്ടും തുറന്ന് കൊണ്ട് വെച്ചിട്ട് ഈ അപ്പം ദോശയൊക്കെ കഴിക്കുന്നത്. ഇവിടെ ഇവിടെ നശിപ്പിച്ചു വെക്കരുത്, ഇപ്പൊ ഒന്ന് കഴിച്ചു പോട്ടെ. എങ്ങനെയുണ്ട്? ഞാൻ ഏട്ടന്റെ അഭിപ്രായത്തിനായിട്ട് കാത്തിരിക്കുക, പക്ഷെ പറയുന്നില്ല. എനിക്ക് ഇങ്ങനെ തുറന്ന് കഴിക്കാനേ വരുന്നുള്ളൂ, സത്യം പറയാലോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് മനസ്സിലാക്കാണല്ലോ. അടിപൊളിയാണ്, അമ്മയോട് പറയണ്ട കഴിച്ചെന്ന്. അമ്മേനോട് പറഞ്ഞ ഇനി കഴിക്കരുത്, ഞാൻ കൊണ്ടുപോയി മേടിച്ചെന്നും പറഞ്ഞ എനിക്ക് കിട്ടും. എന്തായാലും കൊള്ളാം കേട്ടോ, ആരെങ്കിലും ഇതുവഴി വരുന്ന സമയത്ത് വന്ന് ഇവിടുന്ന് മേടിച്ച് കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. കഴിച്ചവരുണ്ടെങ്കിൽ കഴിച്ചവരും അഭിപ്രായം പറയണം. എങ്ങനെയുണ്ടാവും നമ്മുടെ വീഡിയോയുടെ താഴെ. അപ്പൊ എന്തായാലും ഇനി അടുത്ത പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ വരാം, തൽക്കാലം ബ്രേക്ക്. അങ്ങനെ ഞങ്ങള് ഷവർമയൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റുന്നു, ശ്രീകുട്ടിയുടെ വിശപ്പ് മാറി തോന്നി. ചോറിന് ചോറ്, ഇത് സത്യത്തിൽ ഷവർമ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വിശക്കത്തില്ലല്ലോ. അങ്ങനെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ. അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷവർമ, എന്താ അറിയത്തില്ല. ഞാൻ വിചാരിക്കാറുണ്ട് രാത്രിയിൽ എങ്ങനെ കാണാൻ പറ്റുമോ.
നമ്മളെയല്ല പുറത്ത്. ഇപ്പൊ ഷവർമയുടെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്. എനിക്ക് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഷവർമ കഴിക്കാൻ. അത് എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ലായിരുന്നു ഷവർമ കഴിക്കാൻ. ഷവർമ കൊള്ളാത്ത സാധനം വേറെ ഒന്ന്. സത്യത്തിൽ ഞാൻ പ്രഗ്നൻസി സമയത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് അങ്ങനെ പ്രോട്ടീൻ അടങ്ങി അങ്ങനെയുള്ള ഫുഡാണ് കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. താല്പര്യം ഇല്ലാത്തതല്ല, കുഞ്ഞിന് വേണ്ടിട്ട്. അപ്പം എനിക്കിപ്പോ ഉഴുന്നുവട പരിപ്പുവട അങ്ങനെയൊക്കെ കഴിക്കണം. വണ്ടി അങ്ങനെ തോന്നുവാണേലും വീട്ടിൽ എനിക്ക് അച്ഛനുണ്ടാക്കി തരും. അച്ഛൻ അമ്മയെക്കാട്ടിലും ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ, നാലുമണി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ എന്റെ അച്ഛൻ ഇതാ. നല്ലതിൽ കുക്കിംഗ് എന്റെ അച്ഛൻ ചെയ്യും, എന്റെ അച്ഛൻ എന്റെ അമ്മയെ സഹായിക്കും കുക്കിങ്ങിലൊക്കെ. നല്ലതായിട്ട് വെക്കുകയും ചെയ്യും നോൺ വെജൊക്കെ. അപ്പൊ ഉഴുതുവടയും പരിപ്പുവടയൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ. അച്ഛൻ ഡ്രൈവറാണ്. ഇപ്പൊ ഞായറാഴ്ച ചിലപ്പം ചില ദിവസങ്ങളിൽ പോകേണ്ടി വരത്തില്ല, അങ്ങനെയൊക്കെ ഉള്ളപ്പം എനിക്ക് ഉണ്ടാക്കി തരും. അപ്പൊ എന്റെ ചേട്ടൻ ഞാനൊരു 7 മാസം ഒക്കെ ആയപ്പോ നാട്ടിൽ വന്നു. ആ ഉണ്ട് സ്കൂട്ടറൂടെ പോയിട്ടോ. ഓക്കെ ആ പറഞ്ഞു വന്നെന്തായിരുന്നു, ഞാൻ 7 മാസമൊക്കെ ആയപ്പോ എന്റെ ചേട്ടൻ നാട്ടിൽ വന്നായിരുന്നു ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത്. അപ്പൊ ഏട്ടനെ സത്യത്തിൽ ഞാൻ പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല. ഞാൻ ഏട്ടൻ മെയ് 13 പോയി. അത് തന്നെ അറിഞ്ഞ് നമ്മളറിഞ്ഞില്ല. ഏട്ടൻ മെയ് 3 പോയി, മെയ് 14 ടെസ്റ്റ് ചെയ്തത്. 13 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ അന്ന് മനഃപൂർവ്വം ടെസ്റ്റ് ചെയ്യാഞ്ഞ, കാരണം നെഗറ്റീവ് ആണെങ്കിൽ അന്നൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ട് മെയ് 14 ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. ഇപ്പൊ പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നില്ല നമ്മുടെ ഭർത്താവിനെ ഒന്ന് കാണണം, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ എന്തായാലും ആ പറഞ്ഞു വന്നത് എന്റെ ചേട്ടൻ ഗൾഫിൽ 7 മാസം, ഞാൻ എനിക്കൊരു 7 മാസം ഒക്കെ ആയപ്പോ എന്റെ ചേട്ടൻ നാട്ടിൽ വന്നു. അപ്പൊ അവൻ എനിക്ക് 3 പ്രാവശ്യം സത്യത്തിൽ ഷവർമ അടിച്ചിരുന്നത്. അതിൽ 2 വട്ടേ കഴിച്ചുള്ളൂ. 1 വട്ടം അച്ഛൻ ഏട്ടനോട് പറഞ്ഞു, മോനെ രണ്ട് ഇവ മേടിച്ചോണ്ടിരുന്ന ഷവർമ ഇവക്ക് ഇപ്പൊ കഴിക്കണം. അപ്പൊ ഏട്ടൻ പറഞ്ഞാൽ കഴിക്കണ്ട, ഞാനത് നോക്കി കൊതിച്ചോണ്ടിരുന്നു. കഴിച്ചില്ല ഏട്ടാ, കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ എനിക്ക് ചേട്ടൻ മേടിച്ചോണ്ട് തന്നില്ല. പിന്നെ അവൻ തന്നെ എന്നോട് ഒരു വേണ്ടാടി, കുഞ്ഞോ കുഞ്ഞുവാവ വയറ്റി കിടക്കുമോ അല്ലയോ കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ തന്നെ അങ്ങ് കൺട്രോൾ ചെയ്തിടൂ. പിന്നെന്തോ പറയാമെന്നേ, ഷവർമയുടെ കഥ പറഞ്ഞു. ഒരു കാര്യം പറയട്ടെ, അവിടാണ് അത് ചെയ്യേണ്ടിയിരുന്ന വണ്ടിയുടെ അലൈൻമെന്റ് കട അടച്ചു പോയി. ഷവർമ കഴിക്കാൻ പോയി, എന്തായാലും കാര്യം നടന്നില്ല. സൂപ്പർ മാർക്കറ്റിന് ഇവിടുന്ന് എന്തായാലും സാധനം മേടിച്ചോണ്ട് പോവാ. ഇവിടുത്തെ കുറച്ച് സാധനം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാളെ രാവിലെ റവ ഉപ്പുമാവ് ഉണ്ടാക്കണം. ഇന്ന് ഞാൻ രാവിലെ റവ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പൊ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഏട്ടനും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് പറയട്ടെ, കഴിച്ചു അങ്ങനെ പറയല്ലേ. ഇഷ്ടപ്പെട്ടു, നല്ലായിരുന്നു കേട്ടോ. നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. സത്യത്തിൽ തികഞ്ഞില്ല. കാരണം തികയാത്തെന്ന് ഞാൻ വിചാരിച്ചു. നമ്മള് സേമിയ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോ അത് പൊലിക്കാറുണ്ട്, നമ്മള് കുറച്ചിടുമ്പോ അത് പൊലിച്ച് ഇത്രയാ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ കൂടുവായിരിക്കും, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഏട്ടനും അച്ഛനും നല്ല രീതിയിൽ കൊടുത്തു. പക്ഷെ എനിക്കും അമ്മയ്ക്കും വന്നപ്പോ ഞാൻ അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തിട്ട് ഞാൻ കുറച്ചെടുത്തുള്ളൂ. അപ്പൊ പൂരി ഉണ്ടാക്കി തന്ന പോലെ ആവരുത്, പൂരി ഉണ്ടാക്കി തന്നായിരുന്നു, പൂരിയും ബാജി. അപ്പൊ അത് കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം അടുത്ത ദിവസം പൂരി, അതിനടുത്ത ദിവസം പൂരി, പിന്നെ ആ വീക്ക് മൊത്തം പൂരിയോടെ പൂരി. ആ വീക്ക് മൊത്തം മൊത്തം പൂരിയോടെ പൂരി. ഞാൻ പറഞ്ഞു എനിക്ക് പൂരി ഇഷ്ടമല്ലാന്ന്. സത്യം. അതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി. ഇല്ല, നാളെ ഉപ്പുമാവ്, മറ്റന്നാളെ ദോശ ഉണ്ടാക്കും. അപ്പൊ സ്ഥിരം അങ്ങ് ഇനി ഉപ്പുമാവ് ആവരുത്, വാവെടുത്തു പോകും. അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, ദേ അവരെല്ലാം പെറുക്കി വെക്കുന്നു. ഞങ്ങള് കട അടയ്ക്കുന്ന മുമ്പ് സാധനം പോയി മേടിച്ചത് കേട്ടോ. അപ്പൊ ടാറ്റ. സാധനം മേടിക്കാൻ പോയി ക്ഷീണിച്ചു. ഒരു കടയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാ അവിടെ അങ്ങ് നിക്കും. അല്ല, നമ്മള് പെണ്ണുങ്ങള് ഒരെണ്ണം കാണുമ്പോഴേ അടുത്ത് യൂ ശരിയാ രവ മേടിച്ചപ്പോഴും യു പഞ്ചസാര തീർന്നു. അങ്ങനെ നമ്മള് ഓരോന്നോരോന്നോരോന്ന്. അങ്ങനല്ല, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി വേണം. പ്ലാനിങ് ഞാൻ ഏട്ടന്റെ മെസ്സേജ് എന്റെ ഏട്ടന്റെ ഫോണില് ഞാൻ എടുത്ത് ടൈപ്പ് ചെയ്ത് എന്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട്. എന്റെ ഫോൺ ശരിക്കും പൊട്ടിപ്പോയി. എങ്ങനെ പൊട്ടിയെന്ന് ചോദിച്ചാൽ എന്റെ മോൻ എടുത്ത് എറിഞ്ഞതാ. എറിഞ്ഞ കുറച്ച് ദിവസമായി, 3-4 ദിവസമായില്ലേ ഏട്ടാ. അതെങ്ങനെയാ അവനോട് ചോദിക്കണം. എന്റെ ഫോൺ ഇപ്പം ഇന്ന് രാവിലെ താക്കോല് വെച്ചിട്ട് അതിന്റെ ഡിസ്പ്ലേ നമുക്കി സ്ക്രീൻ ഗാർഡ് പിന്നെയും പൊട്ടിയിരിക്കുന്നു. ഞാൻ അങ്ങനെ എടുത്ത് മാറ്റി. ഞാൻ അതിനെ കൊടുക്കത്തില്ലായിരുന്നു എന്റെ ഫോണ്. ഇവിടെ ഫോൺ പോയതിന് ശേഷം ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷെ അത് അനങ്ങുന്നേ ഇല്ല. ആദ്യം ഡിസ്പ്ലേയില് 2 ഡിസ്പ്ലേ 2 എണ്ണമായിട്ട് കാണുന്നു.
അപ്പൊ എനിക്ക് ഡൗട്ട് തോന്നി, സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ ചേട്ടന് അയച്ചു കൊടുക്കാൻ വേണ്ടി. അവനെന്നെ വഴക്ക് പറഞ്ഞത് വേറെ കാര്യം, കാരണം അപ്പൊ വന്നതിന് ശേഷം എനിക്ക് 3-4 സ്ക്രീൻ ഗാർഡ് എനിക്ക് ഒട്ടിച്ചു. അതിനുശേഷം കണ്ണ് തെറ്റി പോകുമ്പോട്ടുള്ള, ഇപ്പൊ രാവിലെ നമ്മള് ഫോൺ ഞാൻ താഴെ വെച്ചിട്ട്, അതപ്പൊ ഇവനങ്ങ് എടുക്കും. അപ്പൊ ഞാൻ അറിഞ്ഞില്ല, എടുത്ത് ശബ്ദം കേട്ടോണ്ട് നോക്കിയപ്പോ, പ്ലേന്ന് ഒരു ശബ്ദം കേട്ടോണ്ട് നോക്കിയപ്പോ എന്റെ ഫോൺ എന്നാ ഡിസ്പ്ലേ പൊട്ടിട്ട് ഒന്നുമില്ല, പക്ഷെ കംപ്ലീറ്റ് പോയി. ഓൺ ആവുന്നില്ല. അപ്പൊ പിന്നെ ആ ഫോണിന് ഇനിയിപ്പോ ഡിസ്പ്ലേ മാറുകയെന്നേ ഉള്ളു, വേറെ ഓപ്ഷൻ ഒന്നുമില്ല. എന്തായാലും കടയിൽ കയറി ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കണായിരുന്നു. പഞ്ചസാര, തൊമര, കായം, റവ, ക്യാരറ്റ് കൂടി വന്ന 10 ഐറ്റംസ്. അതെടുക്കണമെങ്കിൽ വ്യക്തമായി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എവിടൊക്കെ ഇരിക്കുന്ന പരതുമ്പോഴല്ലേ സത്യത്തിൽ എന്തെല്ലാം വേണം നമ്മൾ കാണത്തുള്ളത്. അതിനുള്ള സന്ദർഭം അല്ലല്ലോ, പാതിരാത്രിയായി, കടകൾ അടച്ചു തുടങ്ങി. ഞങ്ങൾ ഇറങ്ങിയതും അല്ല, അവർ ഷട്ടർ ഇട്ടു, അവിടെ നിക്ക ഇങ്ങനെ ബ്ലാങ്ക് ബ്ലാങ്ക് ബ്ലാങ്ക്. പിന്നെ നല്ല ചൂടും ഉണ്ട് അതിനകത്ത്, അവ ആദ്യം നേരം നിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയില്ല, നമുക്ക് സാധനം വീട്ടിലേക്ക്. റവ ഞാൻ പറഞ്ഞ നാളെ ഉപ്പ് ഉണ്ടാക്കാൻ, അപ്പൊ റവയില്ലായിരുന്നു. പഞ്ചസാര കുറച്ചുകൂടി ഉള്ളു, നാളെ രാവിലത്തേക്ക് കഷ്ടിച്ചേ ഉള്ളു, അപ്പൊ അത് വേണമായിരുന്നു. പിന്നെ നോക്കി നോക്കി വന്നപ്പം നമ്മൾ ഒറ്റയ്ക്ക് പോയി സാധനം പെട്ടെന്ന് നമുക്ക് പോയി പെണ്ണുങ്ങൾ. അല്ല അത് സത്യം. പിന്നെ അത് കഴിഞ്ഞു, പക്ഷെ ഞാൻ എന്തേലും ഒന്ന് മറന്നു. ഏട്ടന്റെ ഞാൻ ലിസ്റ്റ് പറഞ്ഞായിരിക്കും ഇവിടുന്ന്, പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തേലും ഒരൈറ്റം എങ്കിലും മറക്കായിരിക്കത്തില്ല. അത് എനിക്ക് തോന്നുന്നു അറിയോ, പഴം മേടിച്ചില്ല, മറന്നുപോയി. പഴം അല്ലാതെ പച്ചപ്പഴം കേട്ടോ, അത് പറ്റത്തില്ല. അപ്പൊ ഇനി ഞങ്ങൾക്ക് അതുകൂടെ ഉണ്ടോ മേടിക്കാൻ? പഴത്തെ ഉണ്ടായിരുന്നെങ്കിൽ അവള് മറന്നുപോയേനെ. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് വാട്സപ്പിൽ നോക്കാൻ പറഞ്ഞു. ഏട്ടന്റെ വാട്സപ്പിൽ നിന്ന് എന്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ നോക്കുമ്പോ അറിയാം നമ്മള് എന്തൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ടാ ഇനിയിപ്പൊ നേരെ ഞങ്ങള് വീട്ടിലോട്ടാ, അത്രേ ഉള്ളു ഇന്നത്തെ യാത്ര. ചെറിയൊരു കറക്കം പോയല്ലോ, പക്ഷെ എനിക്ക് ഇഷ്ടമാട്ടെ ഇങ്ങനൊക്കെ. ഞാൻ ഇടയ്ക്കൊക്കെ പോയിട്ട് പറഞ്ഞത് എനിക്ക് തീരെ പറ്റുന്നില്ല അല്ലേ. പണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവോ എന്തോന്നറിയില്ല, ചുമ്മാ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും ഒന്ന് പോവാന്ന്, പിന്നെ ചെറിയൊരു വീഡിയോ ആയിക്കോട്ടെ എന്നും കരുതി എടുത്തതാ. അപ്പൊ ഞങ്ങളുടെ ഷവർമ നിന്ന് കൊതിപ്പിക്കാന്ന് വെച്ചോണ്ട് എടുത്താന്ന് തോന്നുന്നു വീഡിയോ. അങ്ങനെ ഒന്നല്ലേ, കാരണം ഞാൻ അറിഞ്ഞില്ലല്ലോ ഷവർമയൊക്കെ മേടിക്കത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പൊ ഇപ്പൊ എനിക്ക് ഏട്ടൻ ഷവർമ അടിച്ചു നിന്നിട്ട് ഇത്ര നാളായി നോക്കണ്ട, ഒത്തിരി ആയിപ്പോടെ കള്ള. ഉണ്ടക്കം ഇട്ടെന്ന് നോക്കുന്നു, അല്ല കുത്തരി ചോറ് വെച്ചിട്ടുണ്ട്, അത് തിന്നാ. കുത്തരി അല്ല, നമ്മള് വെള്ളരിയാ വെക്കുന്നത്. മറന്നു പോകും സത്യത്തിൽ കേട്ടോ. ഞാനിപ്പോ ഞാൻ സീറ്റ് ബെൽറ്റ് കുഞ്ഞിരിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്, പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അവനെയും കൊണ്ട് ഇരിക്കുമ്പോ അവനെ ഇരിക്കത്തില്ല, ഞാൻ അവനെയും കൂടെ ചേർത്താ ബെൽറ്റ് ഇടുന്നത്, പക്ഷെ സമ്മതിക്കത്തില്ല. ചില നല്ല മൂഡിലാണെ സമ്മതിക്കും, അത് അപൂർവേ ഉള്ളു. പട്ടിയുണ്ട്, അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നിടം വരെ പതിപ്പിച്ചു വെച്ചേക്കോ, റെക്കോർഡ് ചെയ്ത് വെച്ചേക്കോ, റെക്കോർഡ് ചെയ്ത് വെച്ചേക്കോ. അതുകൊണ്ട് ഇല്ല, ടേപ്പ് റെക്കോർഡ് ഓൺ ചെയ്യുന്ന പോലെ അല്ല, നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞേ. സത്യത്തിൽ അതൊരു പറഞ്ഞു പറഞ്ഞു അങ്ങ് ശീലം പോലായി, മനസ്സിലായോ? ലൈക്ക് ഷെയർ ചെയ്യാം, അങ്ങനെ അങ്ങ് ഇതായി. ആദ്യമൊക്കെ ഏട്ടനോട് പറഞ്ഞു നീ എന്തു പറയുന്ന, ഓർഡറിൽ പറയണം, അങ്ങനെ പറയണം, ഇങ്ങനെ പറയണം. സത്യത്തിൽ അപ്പൊ എങ്ങനെയാണെന്നറിയോ, നമ്മളെ കുറച്ചുകൂടെ വഴക്കൂടെ നമുക്കൊരു പേടി വരത്തില്ലേ. ഈ ഹരികൃഷ്ണൻ സിനിമയ്ക്കകത്തിലെ കുഞ്ചാക്കോ ബോബൻ അദ്ദേഹത്തിന്റെ അവസ്ഥ പോലെ ആയിക്കണം, ഇങ്ങനെ എന്ന് വെച്ചാൽ ശബ്ദം വരത്തില്ല. പിന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നല്ല, പ്രേക്ഷകർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ലൈക്ക് ചെയ്യും, ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നിയാൽ അവർക്ക് അവർ ഷെയർ ചെയ്ത് കൊടുക്കും. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങൾക്കൊന്ന് കാണാം എല്ലാ വീഡിയോകളും, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, മറ്റൊരു വീഡിയോ വരുന്ന നമ്മുടെ ടാറ്റ.